വില ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോത്സ്ന. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിലാണ് ഈ ഏവിയറി സ്ഥിതി ചെയ്യുന്നത്. 2005 മുതൽ പക്ഷി വളർത്തലും പരിപാലനവും ചെയ്യുന്നുണ്ട്. എന്നാൽ അതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കേവലം ഒരു 2 വർഷം ആവുന്നതേ ഉള്ളൂ. ഞാൻ IELTS ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുവാണ് ട്രിവാൻഡ്രത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. പക്ഷി വളർത്തൽ ഒന്ന് വിപുലീകരിച്ചാണ് ഇപ്പോൾ ബിസിനസ്സായിട്ട് ചെയ്യുന്നത്. 2005 മുതൽ പക്ഷി വളർത്തലും പരിപാലനവും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതൊരു ബിസിനസ്സായിട്ട് കണ്ട് ചെയ്തു തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 വർഷമാകുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു ഫിഞ്ചസിൻ്റെ കോളനി ബ്രീഡിംഗ് സെറ്റപ്പാണ്. ഏതാണ്ട് ഒരു 100 പരം ഫിഞ്ചസ് ഇവിടെ ഉണ്ട്. ഒരു 75 കലമായിട്ടൊരു റൂമായിട്ട് സെറ്റ് ചെയ്തേക്കുവാണ്. 130 സ്ക്വയർ ഫീറ്റാണ് ഈ റൂം. പ്രധാനമായി ഇവിടെ ചെയ്യുന്നത് കിളിക്കുഞ്ഞുങ്ങളെ എടുത്ത് ഇണക്കി വളർത്തുക എന്നുള്ളതാണ്. അതായത് വളരെ കുഞ്ഞിലേ തന്നെ അവരെ എടുത്ത് കൈത്തീറ്റ കൊടുത്ത് അവരെ ഹാൻഡ് ഫീഡ് ചെയ്ത് ഇണക്കിയും പരിശീലനം കൊടുത്തുമാണ് വളർത്തിയെടുക്കുന്നത്. ഇതിലേക്ക് വരാൻ പ്രധാന പ്രചോദനം അച്ഛനും അമ്മയും തന്നെയാണ്. അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുഞ്ഞിലേ തന്നെ ഇവിടെ ഒരുപാട് വളർത്തുപക്ഷികളും നായ്ക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനൊരു കുട്ടിക്കാലമായിരുന്നു എൻ്റേത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും അതൊരു പാഷനായിട്ട് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. 2005 2 ജോഡി ലവ് ബേർഡ്സ് തുടങ്ങിയൊരു ക്രൈസാണ്. അതിൽ നിന്ന് പിന്നെ സ്മോൾ കൊന്യൂസ്, കോക്കറ്റെയിൽസ് അങ്ങനെ പല വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായി. അത് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ പാരൻറ്റ് റേസ് ചെയ്യാത്ത കുഞ്ഞുങ്ങളെ, കിളിക്കുഞ്ഞുങ്ങളെ എടുത്ത് ഇണക്കി വളർത്താനുള്ളൊരു പ്രചോദനം ഉണ്ടായതും അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്തതും. ഇപ്പോൾ അതൊരു ബിസിനസ്സായിട്ട് ഓൾ ഓവർ ഇന്ത്യ ചെയ്യുന്നുണ്ട്. എല്ലാ ബിസിനസ്സിലും പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുമ്പം അറ്റ് ഫസ്റ്റ് ഒരു ലോസ് നമുക്ക് ഉണ്ടാവും. പക്ഷേ ആ ലോസ് എങ്ങനെ കോമ്പാറ്റ് ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം കുറച്ച് പാടാണ്. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്ന നമ്മുടെ പാഷൻ തന്നെ ഒരു ബിസിനസ്സായിട്ട് മാറുമ്പോൾ അതിൻ്റേതായ ചലഞ്ചസ് ഉണ്ടാവും. പിന്നെ ഒരു ഫേം വിൽ വേണം. അതായത് നമുക്കിത് ചെയ്യണം, ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു മനസ്സും ഒരു ക്ഷമയും ഒരു ഡെഡിക്കേഷൻ എല്ലാം ഉണ്ടെങ്കിൽ ഈ ഫീൽഡിൽ നിങ്ങൾക്കും മികച്ചതാവാൻ കഴിയും. എപ്പോഴും ചെറിയ പക്ഷികളിൽ നിന്ന് തുടങ്ങുന്നതാണ് ഏറ്റവും ബെറ്റർ. അതിൽ നിന്ന് പഠിച്ചിട്ട് മാത്രം വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ബേർഡ്സ് പർച്ചേസ് ചെയ്യാൻ പോവുക. ഇതിൻ്റെ ഹെൽത്ത് കാര്യങ്ങൾ, ഇതിൻ്റെ കേജ് മെയിൻ്റനൻസ് എല്ലാം മനസ്സിലാക്കിയിട്ട് മാത്രം ഒരു ബ്രീഡിംഗ് എന്നുള്ളൊരു കാര്യത്തിലേക്ക് നിങ്ങൾ കടക്കുക. അതായിരിക്കും ഏറ്റവും ബെറ്റർ. പക്ഷികളെ വളർത്തുമ്പോൾ അത് 2 രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്ന് ഇൻഡിവിജ്വൽ കേജ് ബ്രീഡിംഗ് ആണ്. അതായത് സിംഗിൾ കേജിൽ ബ്രീഡിംഗ് പെയേഴ്സിനെ തിരിച്ചിട്ട് ബ്രീഡിംഗ് ചെയ്യാം. അല്ലെങ്കിൽ ഇതുപോലെ കോളനി സിസ്റ്റം, അതായത് ഒരു വലിയ റൂമിലും ഒരുപാട് കലങ്ങളെല്ലാം വെച്ച് ചെയ്യാം. ഇതിന് രണ്ടിനും അതിൻ്റേതായ മെറിറ്റ്സും ഡീമെറിറ്റ്സും ഉണ്ടാവും. ഇൻഡിവിജ്വൽ കേജിലാകുമ്പോൾ ബ്രീഡിംഗ് റിസൾട്ട് കൂടുതലാവും. എന്നാൽ നേരെ മറിച്ച് കോളനി സിസ്റ്റത്തിലാകുമ്പോഴത്തേക്കും പരസ്പരം ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി മോർട്ടാലിറ്റി ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. നേരെ മറിച്ച് നിങ്ങൾക്ക് ഒരു ഏവിയറി ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്ത് എടുക്കണം, അതിലാണ് കൂടുതൽ താല്പര്യമെങ്കിൽ ഇങ്ങനെ ഒരു കോളനി സിസ്റ്റം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഔട്ട്പുട്ട് ഓഫ് കോഴ്സ് ഇൻഡിവിജ്വൽ കേജ് ബ്രീഡിംഗ് തന്നെയാണ്. ഫിഞ്ചസിന് പ്രോപ്പറായിട്ടൊരു ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അതിപ്പോൾ ഇൻഡിവിജ്വൽ കേജ് ബ്രീഡിംഗ് ഞാൻ ചെയ്താലും കോളനി ബ്രീഡിംഗ് ചെയ്യുവാണെങ്കിൽ അവർക്ക് തണുപ്പ് തട്ടിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഒരു 40 to 60 വോൾട്ട് ബൾബ് എപ്പോഴും ഇട്ടേക്കുന്നത് നല്ല. ഒരു മിനിമം 3 മണിക്കൂറെങ്കിലും തണുപ്പ് കാലങ്ങളിൽ ബൾബ് ഇട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. മാർക്കറ്റ് ഇപ്പോൾ ഇവിടെയുള്ളത് ഏവിയറിയിലുള്ളത് വൈറ്റ് ഫിഞ്ചും സീബ്ര ഫിഞ്ചും ആണ്. വൈറ്റ് ഫിഞ്ച് ഇപ്പോൾ മാർക്കറ്റ് 450 to 600 വരെ റേറ്റ് വരുന്നുണ്ട്. സീബ്ര ഫിഞ്ച് ജോഡി 350 to 450 റേറ്റ് ആണ്. ഹാൻഡ് ഫീഡിങ് ചെയ്യുന്ന വെച്ചാൽ തള്ളക്കിളികൾ ഫീഡ് ചെയ്യാത്ത കുഞ്ഞുങ്ങളെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാം. അത് എങ്ങനെയെന്ന് വെച്ചാൽ അതും ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയ കുഞ്ഞുങ്ങളാണ്. അത് 2 രീതി മാർക്കറ്റിംഗ് ഉണ്ട്. ഒന്നുകിൽ ഈ തള്ളക്കിളി ഫീഡ് ചെയ്യാത്ത കുഞ്ഞിനെ നമുക്ക് എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് ഇണക്കി വളർത്താം. അതല്ലെങ്കിൽ നമുക്ക് ഇണർത്തി വളർത്താനുള്ള ആഗ്രഹം പ്രകാരം തള്ളെ ഫീഡ് ചെയ്യാൻ സമ്മതിക്കാതെ കുഞ്ഞുങ്ങളെ എടുത്ത് നമ്മൾക്ക് തന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്താം.
അതെ, കാര്യം ഒരു പാരന്റ് ബേർഡിന് ഇപ്പോൾ ഒരു 5-6 മുട്ടകൾ ഇട്ടു, അതെല്ലാം വിരിഞ്ഞു. അപ്പോൾ ഈ 5 കുഞ്ഞുങ്ങളെ അവർക്ക് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾക്ക് അവരെ എടുത്ത് നമുക്ക് തന്നെ ഹാൻഡ് ഫീഡ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ട് പാരൻസിനടുത്ത് റിലീസ് ചെയ്യാം. അതല്ല നമുക്ക് ഇണക്കി വളർത്താൻ താല്പര്യമാണെങ്കിൽ നമുക്ക് തന്നെ എടുത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. അച്ഛനായിരുന്നു ആദ്യമായിട്ട് സപ്പോർട്ട് തന്നിട്ടുള്ളത്. അന്ന് ഹോബിയായിട്ട് തുടങ്ങിയ കാര്യമാണ്. കിട്ടുന്ന കാശിന് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബേർഡ്സൊക്കെ വാങ്ങി അവസാനം കാശ് മുഴുവൻ ഇതിൽ പോയപ്പോൾ ചിന്തിച്ച് എന്തുകൊണ്ട് ഇതൊരു ചെറിയ രീതിയിൽ ബിസിനസ് കൂടെ ആക്കിക്കൂടാ. കാര്യം നമ്മൾ വളർത്തുന്ന പക്ഷികൾക്ക് തീറ്റയ്ക്ക് ഉള്ളതെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നാവുന്നുണ്ടെങ്കിൽ അതൊരു സന്തോഷമാണ്. അങ്ങനെ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. ട്രേഡിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 2 വർഷം കഴിഞ്ഞു. ഒരുവിധം എൻ കസ്റ്റമേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഓർഡർ അനുസരിച്ച് ഏത് പെറ്റ്സ് ആണെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിലവിൽ നമുക്ക് ഓർഡേഴ്സ് വരുന്നത് ഗ്രേ പാരറ്റിൻ്റെ കുഞ്ഞുങ്ങൾ, അതായത് ആഫ്രിക്കൻ കോങ്കോ ഗ്രേ പാരറ്റ്, അതായത് ഏറ്റവും ഇൻ്റലിജൻറ്റ് ആൻഡ് ടോക്കിംഗ് ബേർഡാണ്. കോങ്കോ ഗ്രേ പാരറ്റ് ചിക്സിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വന്നിട്ടുള്ളത്. പിന്നെ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കനും ടൈംഡിനും ഓർഡേഴ്സ് ഉണ്ട്. പിന്നെ നോർമൽ ഫിഞ്ചസ്, ബഡ്ജീസ്. വൈറ്റ് ഫിഞ്ചസ് ആണെങ്കിൽ ഇപ്പോൾ പെയർ വന്നിട്ട് ഒരു 450 to 600 മാർക്കറ്റ് റേറ്റ് ഉണ്ട്. സീബ്ര ഫിഞ്ച് ആണെങ്കിൽ 350 to 450 ആണ്. ക്വാളിറ്റി അനുസരിച്ച് റേറ്റ് ഡിഫറൻസ് ഉണ്ടാവും. അതായത് ഇപ്പോൾ നമ്മൾ കോളനി സിസ്റ്റം ചെയ്യുമ്പോൾ ഈ വൈറ്റും സീബ്രയും കൂടെ പെയർ ആയാൽ ചിക്സിന് ക്വാളിറ്റി കുറവായിരിക്കും. ഞാനതൊരു ഭംഗിക്ക് ഏവിയർ ചെയ്തെടുത്ത് എന്നുള്ളതാണ്. ഫുഡ് ഞാൻ ഏർലി മോർണിംഗ് എഗ് ഫുഡാണ് കൊടുക്കുന്നത്. അതായത് ബ്രെഡ് പൊടിച്ചത്, മുട്ട വേവിച്ച് പൊടിച്ചത്, ക്യാരറ്റ് ചീകി ഇട്ടത്, ഇതിൻ്റെ കൂടെ ഏതെങ്കിലും വൈറ്റമിൻ സപ്ലിമെൻറ്റോ കാൽസ്യം സപ്ലിമെൻറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അവർക്ക് എഗ് ചെയ്യുന്ന ടൈമിലാണെങ്കിൽ നല്ല ഹെൽത്തി ആയിരിക്കും ബേർഡ്സ്. പിന്നെ അതുപോലെ എഗ് ഹാച്ചായി കുഞ്ഞുങ്ങളാകുമ്പോൾ കുഞ്ഞുങ്ങളെ ഫീഡ് ചെയ്യാനും തള്ളക്കിളികൾക്ക് എളുപ്പം ഇതുപോലുള്ള സോഫ്റ്റ് ഫുഡാണ്. ഈവനിങ് ടൈം മാത്രമേ ഞാൻ അവർക്ക് സീഡ് മിക്സ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു സന്ധ്യയ്ക്ക് ഒരു 5:30 കഴിഞ്ഞാൽ അതെടുത്ത് മാറ്റും. അല്ലെങ്കിൽ അവർ ഇത് മുഴുവൻ കഴിച്ചിട്ട് രാവിലെ ഫുഡ് എടുക്കാൻ കുറച്ച് നിരസിക്കും. ഞാൻ ഇതുവരെ അവർക്ക് സപ്ലിമെൻറ്റ്സ് ആയിട്ട് ഒരുപാടൊന്നും കൊടുത്തിട്ടില്ല. ആകെ ശ്രദ്ധിക്കാനുള്ളത് ഒരു പ്രോപ്പർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. തണുപ്പ് ഒരുപാട് തെറ്റിയാൽ ഒരുപാട് എഫക്റ്റഡ് ആവുന്ന ബേർഡ്സ് ആണ് ഫിഞ്ചസ്. അതായത് അവർ ലോ ഫാറ്റ് ബേർഡ്സ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു റൂം ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യണം. അതിൽ ബൾബ് കറക്റ്റ് പ്രോപ്പറായിട്ട്, തണുപ്പ് കാലമാണെങ്കിൽ ബൾബ് ഇട്ട് തന്നെ അവർക്ക് ചൂട് കൊടുക്കണം. ഇത് വൈറ്റ് ഫിഞ്ച് ആണ്. നോർമൽ ഫിഞ്ച് കാറ്റഗറിയിൽ വരുന്നതാണ്. ഇത് അതിൻ്റെ ഒരു സെമി അഡൾട്ടാണ്. അതായത് ഒരു 6-7 മാസം പ്രായമുള്ള കുഞ്ഞാണ്. തിരിച്ചറിയുന്നത് ഇത് ഫീമെയിലാണ്. ഫീമെയിൽ ആണെങ്കിൽ ചുണ്ടിനൊരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. മെയിൽ ആണെങ്കിൽ ഡാർക്ക് റെഡ് ആയിരിക്കും. ഇത് നമ്മൾ ഫിഞ്ചസിനാണെങ്കിലും നെസ്റ്റിംഗ് മെറ്റീരിയലായിട്ട് ഇട്ട് കൊടുക്കുന്നത് ചകിരി, രാമച്ചം പോലുള്ളവയാണ്. നമ്മൾ ഗ്രൗണ്ടിലൊന്നും ഇട്ട് കൊടുത്താൽ മതി. അവർ തന്നെ അത് കൊത്തി പരുവാക്കി ഇതുപോലെ പോട്ടുകളിൽ നിറച്ച് കൊണ്ട് വെക്കും. ഓൾമോസ്റ്റ് എല്ലാ കലങ്ങളും ഒക്യുപ്പൈഡ് ആണ്. നെസ്റ്റിംഗ് കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ള അവർ എഗ് ചെയ്യും. ബ്രീഡിങ് സമയത്ത് പോലെ ചൂട് കൊടുക്കുക എന്നുള്ളതാണ്. അവർക്ക് തണുപ്പ് തട്ടാത്ത രീതിയിൽ നോക്കുക. പിന്നെ കോളനി സിസ്റ്റത്തിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഈ ഒരു പോട്ടിലെ ഒരു ബ്രീഡിംഗ് പെയർ മെയിലും ഫീമെയിലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ള ബേർഡ്സ് വന്നിട്ട് മുട്ട കുത്തി താഴെ ഇടാനോ അങ്ങനെയുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോഴും പെയർ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. കുറച്ച് അഗ്രഷൻ കാണിക്കുന്നതിനെ സെപ്പറേറ്റ് മാറ്റിയിട്ട് വേണം ചെയ്യാൻ. അതെ, അതാ നേരത്തെ പറഞ്ഞത്. സീബ്രയും വൈറ്റും ആയിട്ട് ക്രോസ് ആയിട്ട് സീബ്രയുടെയും വൈറ്റിൻ്റെയും ചിക്സ് ഇറങ്ങും. ക്വാളിറ്റി നമുക്ക് അഷർ ചെയ്യാൻ പറ്റില്ല. കാര്യം കറക്റ്റ് ആ ലൈനേജ് മെയിൻറ്റെയിൻ ചെയ്ത് വരണമെന്നില്ല. അതിനായിട്ട് നമ്മൾ കൺഫേം ആയിട്ടുള്ള വൈറ്റും സീബ്ര ആയിട്ട് ഇടുവാണെങ്കിൽ സെപ്പറേറ്റ്, നേരത്തെ പറഞ്ഞ പോലെ ഇൻഡിവിജ്വൽ കേജ് ബ്രീഡിംഗ് ആണെങ്കിൽ കറക്റ്റ് റിസൾട്ട് ഉണ്ടാവും, ചിക്സിന് ക്വാളിറ്റി ഉണ്ടാവും. നേരെ മറിച്ച് ഇങ്ങനെ ചെയ്യുന്നത് എപ്പോഴും ഒരിക്കലും ഒരു ബ്രീഡിംഗ് അല്ലെങ്കിൽ ബിസിനസ് ഫോക്കസ് ചെയ്യുന്ന ആളുകളായിരിക്കില്ല. ഒരു ഭംഗിക്ക് ഒരു ഫ്രീ ഫ്ലൈറ്റ് ഏവിയർ ക്രിയേറ്റ് ചെയ്യണമെന്നുള്ള ഒരു ഇതിലായിരിക്കാം ഇങ്ങനെ ചെയ്യുന്നത് കുറവാണ്. ഫിഞ്ചസ് ബ്രീഡേഴ്സ് മിക്കവരും സിംഗിൾ കേജ് ആയിട്ടായിരിക്കും ചെയ്യുക. ഹോമിയോപ്പത്തിക് മെഡിസിൻസ് ആണ് ഞാൻ നേരത്തെ കൊടുക്കേണ്ടി വന്നിട്ടില്ല. എന്തെങ്കിലും ഡയറി അങ്ങനെ വല്ലതും വരുവാണെങ്കിൽ ഹോമിയോ മെഡിസിനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഇവർ ഈ കാഷ്ടമൊക്കെ നമ്മൾ എത്ര തുടച്ചാലും ഇത്രയും പേരുള്ളതുകൊണ്ടേ വീണുകൊണ്ടിരിക്കും. പക്ഷേ കാഷ്ടത്തിൽ നല്ല ആക്ച്വലി അസുഖങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ബെല്ല, എൻ്റെ ബ്ലൂ ആൻഡ് ഗോൾഡ് മെക്കാവു ആണ്. 20 ദിവസം പ്രായമുള്ളപ്പോഴാണ് എനിക്ക് ആളെ കിട്ടുന്നത്. മധുരയിൽ നിന്നാണ് എടുത്തത്. പാഷൻ ആയതുകൊണ്ട് തന്നെ ഒരു മെക്കാവു വേണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ കിട്ടിയ പൈസ സ്വരുക്കൂട്ടി വെച്ച് വാങ്ങിയതാണ് അവളെ. പിന്നെ ബെല്ലയുടെ വിശേഷങ്ങൾ കിട്ടിയ ശേഷം ഒരു 6 മാസം കഴിഞ്ഞ് ആളൊന്ന് പറന്നു പോയിട്ട് പിന്നെ തിരികെ ലോക്ക്ഡൗണിൻ്റെ സമയത്താണ് കിട്ടുക. അതായത് മാർച്ച് 26-നാണ് തിരികെ കൈ കിട്ടുന്നത്. 2019 സെപ്റ്റംബർ 26-ന് പറന്നു പോയി. 2020 മാർച്ച് മാസം 27-ാം തീയതിയാണ് കയ്യിൽ തിരികെ കിട്ടുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് 3 മാസം ആൾ പുറത്തായിരുന്നു. പിന്നെയാണ് ഒരു വീട്ടുകാരുടെ കയ്യിൽ കിട്ടിയതും അവർ നോക്കിയതെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. 20 ദിവസം പ്രായമുള്ളപ്പോഴാണ് ഇവളെ കിട്ടിയത്. അതായത് ഒരു മാംസമായിട്ട് തന്നെയാണ് കിട്ടിയത്. കണ്ണ് തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കെയറിങ് ബുദ്ധിമുട്ടാണ്.
കാര്യം മെക്കാവ് പോലുള്ള ബേർഡ്സിന് അവർക്ക് എന്താണ് ഫുഡ് ഡൈജഷനും കാര്യങ്ങളെല്ലാം ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചൂട് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഈ ഫീൽഡിലുള്ള ഒരുപാട് പ്രമുഖരായ ബ്രീഡർമാരുടെ ഉപദേശങ്ങളെല്ലാം കൈക്കൊണ്ട് അവർ പറയുന്ന പോലെയൊക്കെ പരിചരിച്ചെടുത്തിട്ടാണ് ആളെ ഈ പരുവത്തിലാക്കി എടുത്തത്. അപ്പോൾ പിന്നെ മിസ്സായപ്പം ഒട്ടും സഹിക്കാൻ പറ്റിയില്ലായിരുന്നു. തിരികെ കിട്ടിയപ്പോൾ അതിനേക്കാൾ സന്തോഷമുണ്ട്. എന്നാൽ അതിലേറെ ദുഃഖപ്പെടുത്തുന്ന കാര്യം എന്ന് വെച്ചാൽ ഈ ഫെദറിൻ്റെ കാര്യമാണ്. കിട്ടിയപ്പോൾ ഓൾമോസ്റ്റ് ആളുടെ ഫ്ലൈറ്റ് ഫെദേഴ്സ് എല്ലാം കട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം മെക്കാവ് പോലുള്ള ബേർഡ്സിന് അറ്റൻഷൻ കിട്ടാതെ വരുമ്പോഴോ സ്ട്രെസ്ഫുൾ ആകുമ്പോഴത്തേക്കും അവർ തന്നെ ഇരുന്ന് അവരുടെ തൂവൽ കൊത്തിപ്പറിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് എവളും ചെയ്യുന്നുണ്ട്. മെക്കാവിന് നമ്മൾ കൂടുതലും ഫ്രൂട്ട്സ്, നട്ട്സ്, വെജിറ്റബിൾസ് ആണ് കൊടുക്കുന്നത്. നാച്ചുറൽ ഓയിൽസ് ഫീഡ് ചെയ്യാം. അപ്പോൾ കുഞ്ഞിലായിരുന്നെങ്കിൽ ഹാൻഡ് ഫീഡിങ് ഫോർമുലയിൽ ഞാൻ കുറച്ച് പീനട്ട് ബട്ടറും അല്ലെങ്കിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ, അത് ലിമിറ്റഡ് പ്രൊപ്പോർഷനിലാണ്. ഒരുപാടായ പ്രശ്നമാണ്. അവർക്കും ലിമിറ്റഡ് പ്രൊപ്പോർഷനിൽ ആഡ് ചെയ്താണ് ഫീഡ് ചെയ്യുന്നത്. ഇപ്പോഴാണെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കഴിക്കും. നട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് ക്രാക്ക് ചെയ്തെടുക്കാനും കാര്യങ്ങളെല്ലാം. എപ്പോഴും അവർക്ക് ചൂ ചെയ്തുകൊണ്ടിരിക്കാൻ എന്തെങ്കിലും വേണം. അപ്പോൾ അത് നമ്മൾ പച്ചമടലോ അല്ലെങ്കിൽ കണവനാക്കോ ഒക്കെ ഇട്ട് കൊടുക്കും. ഇത് ലുട്ടീനോ പീച്ച് എന്ന് പറയുന്ന ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഇനമാണ്. ആഫ്രിക്കൻ ലവ് ബേർഡിൽ വരുന്ന ലുട്ടീനോ പീച്ച് എന്ന് പറയുന്ന ഇനമാണ്. നേരത്തെ പറഞ്ഞ പോലെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞുങ്ങളാണ്. അതായത് പാരൻസിൻ്റെ ഏർലി സ്റ്റേജിൽ നമ്മൾ ഇണക്കി വളർത്താൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇത് കുഞ്ഞുങ്ങൾ സ്റ്റാർട്ടിങ് 1000-1500 രൂപ മുതൽ ഡയറക്റ്റ് ബ്രീഡറിൻ്റെ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മൾ ട്രേഡർ റേറ്റ് ആകുമ്പോൾ ചെറിയൊരു മാർജിൻ ഇട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇവരെ ഹാൻഡ് ഫീഡ് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. നമ്മൾ കിളിക്കുഞ്ഞുങ്ങൾക്ക് ഇത് മാത്രമേ ഫീഡ് ചെയ്യാൻ പാടുള്ളൂ. സെറിലാക്ക്, അമൃതം പൊടി അതുപോലുള്ള യാതൊന്നും അവർക്ക് ഫീഡ് ചെയ്യാൻ പാടില്ല. ഹാൻഡ് ഫീഡിങ് ഫോർമുല തന്നെ പെറ്റ് ഷോപ്പിൽ നിന്നോ ഓൺലൈനിൽ നിന്നോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിനൊരു പ്രൊപ്പോർഷൻ ഉണ്ട്. അതായത് 37 to 40 ഡിഗ്രി ടെമ്പറേച്ചറിൽ വേണം നമ്മൾ ഹാൻഡ് ഫീഡിങ് ഫോർമുല മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പ്രോപ്പർ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് കീപ്പ് ചെയ്ത ഹാൻഡ് ഫീഡിങ് ഫോർമുല. നമ്മളിത് ഫീഡ് ചെയ്യുന്നത് നോർമൽ സിറിഞ്ചിലാണ്. 3 രീതിയിൽ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്യാം. നോർമൽ സിറിഞ്ചിൽ ഫീഡ് ചെയ്യാം, സ്പൂൺ ഫീഡ് ചെയ്യാം, ക്രോപ്പ് ഫീഡിങ് ചെയ്യാം. ഒരു ബിഗിനറിനെ സംബന്ധിച്ച്, ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പം ചെയ്യാനായിട്ട് നോർമൽ സിറിഞ്ച് ഫീഡിങ് തന്നെയാണ്. ഹാൻഡ് ഫീഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവരുടെ കിളിക്കുഞ്ഞിൻ്റെ തല ഇതുപോലെ ഉയർത്തി പിടിച്ചിട്ട് അവരുടെ ചുണ്ടിൻ്റെ വലതുവശം ചേർന്നിട്ടാണ് ഫീഡ് ചെയ്യേണ്ടത്. അതായത് വലതുവശമാണ് അവരുടെ ഫുഡ് പൈപ്പ്, മിഡിൽ പോർഷനിൽ വിൻഡ് പൈപ്പും ലെഫ്റ്റ് സൈഡിൽ ലങ്സുമാണ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലോ മിഡിൽ പോർഷനിലോ പോയാൽ ഫുഡ് ബ്ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്, ചിക്കൻ ആസ്പിറേഷൻ വരും. അതുകൊണ്ട് റൈറ്റ് സൈഡാണ് ഫീഡ് ചെയ്യേണ്ടത്. സിറിഞ്ച് കാണുമ്പോഴേ അവർ നല്ല റെസ്പോണ്ട് ചെയ്യും ഫുഡിനായിട്ട്. കണ്ടോ, പതിയെ കൊടുക്കാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫീഡ് ചെയ്യുമ്പോൾ ഒരുപാട് നിറയാൻ പാടില്ല. കൊക്കിൻ്റെ 70% മാത്രമേ ഫില്ലാവാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇൻഡൈജഷൻ ഇഷ്യൂസ് ഉണ്ടാവും. പിന്നെ നേരത്തെ പറഞ്ഞ 37 to 40 ഡിഗ്രി ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഓൾമോസ്റ്റ് ഫില്ലാണ്. പാപ്പ വേണോ? വെള്ളക്കുട്ടി, ഹായ്, ഹലോ, ഹായ്. പൈനാപ്പിൾ കൊന്യൂറിൻ്റെ വെറൈറ്റിയാണ്. കൊന്യൂർ സ്പീഷീസിൽ ഉള്ളതാണ്. ഇത് ഡബിൾ റെഡ് ഫാക്ടറാണ്. അതായത് ഇവിടേക്ക് കണ്ടോ, റെഡ് ഷെയ്ഡ് ഡോമിനൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഫുള്ളി ടൈംഡ് ആണ്. ഇൻഡോർ ഫ്രീ ഫ്ലൈറ്റ് ട്രെയിനിങ് കൊടുത്ത ബേർഡാണ്. എൻ്റെ പെറ്റ് ബേർഡാണ്, സെയിലുള്ളതല്ല. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പെറ്റ്സ് വാങ്ങണമെങ്കിലും അതേപ്പറ്റി സംശയം ഉണ്ടെങ്കിലും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇത്രയും നല്ലൊരു അവസരം എനിക്ക് നൽകിയ കൃഷിമിത്ര TVക്ക് ഒരു ബിഗ് താങ്ക്സ്.